ആളെ പോട്ട് പോത്ത് പോട്ട് എന്ന് പറഞ്ഞാൽ കണ്ട ആളുകളൊക്കെ ഇരിക്കണേണ്ടി ഞങ്ങൾ വലിയ ചാരിറ്റി പ്രവർത്തനമാണ് ഇതിൻ്റെ ഒന്നാമതായിട്ടുള്ള ഭാഗങ്ങൾ നടക്കുന്നത്. കാരണം കിഡ്നി രോഗികൾക്ക്, ക്യാൻസർ രോഗികൾക്ക്, അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീട് വച്ചു കൊടുക്കുന്നു. ഇങ്ങനെ അനവധി നിരവധി സംവിധാനത്തിലാണ് ഇന്ന് കാളൂട്ടും പോത്തൂട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ ഈ ഒരു സംവിധാനത്തിന് വലിയ പ്രോത്സാഹനങ്ങളാണ് നൽകപ്പെടുന്നത്. മാത്രമല്ല, ഒരു കടലക്കച്ചവടക്കാരൻ മുതൽ കന്ന് പൂട്ടുന്ന ആൾ വരെ ഈ സംവിധാനത്തിന് വേണ്ടി ഉപജീവിത മാർഗങ്ങൾ കണ്ടെത്തുന്നത്. കാരണം അവരുടെ ജീവിത മാർഗം കൂടിയായിട്ടാണ് ഇത് കാണുന്നത്. അനവധി ആളുകൾ, ഒരുപാട് ബിസിനസ്സുകാർ, ഒരുപാട് കച്ചവടക്കാർ, അതുപോലെ തന്നെ പിന്നെ കന്ന് പൂട്ടുന്ന ആളുകൾ, ഇവർക്കൊക്കെ ഒരുപാട് ജോലികൾ, ഒരു ദിവസങ്ങൾ ഒഴിവില്ലാത്ത രീതിയിൽ വലിയ വെള്ളിയാഴ്ച ദിവസം മാത്രമാണ് പിന്നെ അതിന് ഒഴിവുള്ളത്. പിന്നെ കന്നുകൾക്ക് എന്ന് പറഞ്ഞാൽ പൂത്തോക്ക് മുതലൊക്കെ വലിയ വലിയ ഫുഡാണ് കൊടുക്കുന്നത്. കാരണം അവരെ മക്കൾക്ക് പോലും കൊടുക്കില്ല ആ സൈസ് ഫുഡ്. മക്കൾക്ക് പോലും കൊടുക്കുന്നില്ല ആ സൈസ് ഫുഡ്. കാരണം വളരെയധികം ശ്രദ്ധയോടുകൂടെ. കാരണം എന്താ വെച്ചാൽ, ഒരു കാളവൂട്ട് കണ്ടാലും ഒരു പോത്തുവൂട്ട് കണ്ടായിരുന്നാലും ശരി, ഒരു മിനിറ്റ് പോലും ഓട്ടം ഈ കന്നിന് കിട്ടുക. ഒരു മിനിറ്റ് പോലും ഓട്ടത്തേക്ക് കിടക്കുന്നില്ല. മൂന്ന് റൗണ്ട് ഓടിയാലും ഒരു മിനിറ്റിൻ്റെ താഴേക്കേ വരുന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സംവിധാനങ്ങളാണ് ഈ കാളവൂട്ട് പോത്തുവൂട്ട്. ഇത് ഒരുപാട് വയക്കങ്ങളുള്ള സംവിധാനമാണ്. ഒരുപാട് ജനക്കൂട്ടാണ് ഇതിന് സാക്ഷ്യം വഹിക്കുന്നത്. കാരണം ഇതെന്താണെന്ന് വെച്ചാൽ വേറൊരു കാര്യം, ഒരു 300 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഈ സംവിധാനം തുടങ്ങിയിട്ട് എന്നാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത് വലിയൊരു സംവിധാനമാണ്, വലിയൊരു ഒരു ചാരിറ്റിയാണ്. ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഒരുപാട് പിന്നെ കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങളാണ്. ഇപ്പം നാൾ കണ്ടില്ലേ, പൂക്കാട്ടിരി മേഖലയിൽ ഒരു കുട്ടിക്ക് കുട്ടിയെ പിന്നെ കിഡ്നി മാറ്റി വെക്കുന്നതിന് വേണ്ടിയിട്ട് 40 ലക്ഷം രൂപയാണ് ആവശ്യം വന്നത് പറഞ്ഞു. ഈ 40 ലക്ഷം രൂപ അതിനൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. പണിയിട്ടുണ്ട് ഈ കാളവൂട്ടെല്ലാം അവർ പിരിവെടുക്കാണ്. അതിന് വേണ്ടിയിട്ട് അതിൻ്റെ സർജറി നടക്കുന്നതിന് വേണ്ടി 40 ലക്ഷം രൂപ ചിലവാണ് ആ സംവിധാനത്തേക്ക് കിടക്കുകയാണ്. ഇങ്ങനെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ചാരിറ്റി പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് അവരെ രോഗം അസുഖമാക്കുന്ന, അവരെ നമ്മൾ പോലൊക്കെ ജീവിതത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി എല്ലാ പരിശ്രമങ്ങളും ഇതിലെ കമ്മിറ്റി ഭാരവാഹികളും സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സംവിധാനമായിട്ട് നമ്മൾ കാണുന്നത്. ആവേശകരമാകുന്ന ഈ മത്സരത്തിൽ പങ്കെടുക്കുവാൻ എത്തിയിരിക്കുന്ന മുഴുവൻ മാംസമുള്ള ആളുകൾ മാത്രമേ കടന്നു പ്രവേശിക്കാൻ പാടുള്ളൂ. കന്തുടമയുടെ പരാതി ഉണ്ടാകുന്ന ഒരു രീതിയിലും കാര്യങ്ങൾ നീക്കാൻ പാടുള്ളതല്ല. എല്ലാ മാന്യ വ്യക്തിത്വങ്ങളും മാന്യമായ രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുന്നു. കന്തുടമയുള്ള ആളുകൾ മാത്രമേ കണ്ടത്തിൽ പ്രവേശിക്കാൻ പാടുള്ളൂ. നിബന്ധനയുടെ ഒന്നാം റൗണ്ടിൽ ആദ്യമായി ബോർഡ് നമ്പർ 1 മൈത്രി ശാന്തി നഗർ വിനയക്കാട് പോത്തുപൂട്ട് കമ്മിറ്റി വിടക്കന്ന എതിരപ്പെടുന്ന കന്ന് തയ്യാറാക്കി കണ്ടിരിക്കാം. 2 പട്ടാളി അഹമ്മദ് കുട്ടി പെരിന്തൽമണ്ണ നമ്പർ 3 കെ എം നാസർ മണ്ണാർക്കാട് നമ്പർ 4 ജബൽഗ്രൂപ്പ് ചിരട്ടാമല നമ്പർ 5 അലി അക്ബർക്കൊപ്പം പുലാശ്ശേരി നമ്പർ 6 എ പി ഹൈദരാലി കടന്നമാണ്. 7 കെ വി ഗ്രൂപ്പ് മണപ്പക്കാട് തുടങ്ങിയിട്ടുള്ളവർ കന്നുകൾ തയ്യാറാക്കി തീർക്കുന്നു. സമയം കെ എം നാസർ മണ്ണാർക്കാട് ശാന്തമനം
ഇപ്പോൾ വീട് നമ്പർ 7 ഉത്സവമാണ്. ഞായറാഴ്ച ഉണ്ടാവും. ഒരുപാട് ആൾക്കാര് ജീവിതമാണ്, അരിപ്രശ്നമാണ്. അത് കുറെ തൊഴിലാളികളും പണിക്കാരും പിന്നെ കച്ചവടക്കാരും ഒക്കെ ആയിട്ട് ഓരോരോരോ ജീവിതമാർഗമാണ്. പിന്നെന്താ വെച്ചാൽ ഇതില് ജാതിയോ മതമോ ഒന്നുമില്ല, എല്ലാവരും നടക്കുന്ന ഒരു പരിപാടിയാണ്. ഒരുപാട് സുഖമില്ലാത്ത ആൾക്കാർക്കുള്ള കാരുണ്യമായിട്ടുള്ള പൈസകൾ കൊടുക്കലും വീട് വെച്ചു കൊടുക്കുന്ന പരിപാടിയായിട്ടൊക്കെ നടക്കുന്നതാണ്. ഞാൻ 27 കോളേജ് ഓഫ് സയൻസ് ഫോർ നെക്സ്റ്റ് ടെക്നോക്രാറ്റ്സ് കുറ്റിപ്പുറം മൂടാൽ മലപ്പുറം.